ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. ഇന്ന് ഒരു ഡേ ഇൻ മൈ ലൈഫ് വ്ളോഗാണ്. ഒരു വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തേന്. പിന്നെ നാട്ടിൽ നിന്ന് വന്നൊരു പെട്ടി അൺബോക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ളൊരു വ്ളോഗാണ്. കാര്യമായിട്ട് റെസിപ്പീസ് ഒന്നും ഷെയർ ആക്കുന്നില്ല. അപ്പോൾ എന്തായാലും കണ്ടു നോക്കുക, കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ കാണാം. ഇന്നത്തെ ദിവസം രാവിലെ ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റായി. ഞാൻ അലാറം അടിയുന്ന സമയത്ത് ഓഫാക്കിയിട്ട് കുറച്ച് സമയം കൂടി ഒരു 5 മിനിറ്റും കൂടി കിടക്കാമെന്ന് വിചാരിച്ചിരുന്നു. അത് ഒരു അരമണിക്കൂറായിപ്പോയി. അതുകൊണ്ട് സംഭവം മൊത്തത്തിൽ ലേറ്റായിപ്പോയി. ഇന്നുവിനെ സ്കൂളിൽ അയക്കുന്നതും ഇക്ക ഷോപ്പിലേക്ക് പോകുന്നതും രാവിലത്തെ ഫുഡും ഒന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഒരു 8:30 മണിയാണ്. ഇക്കാക്ക് ഇന്ന് കുറച്ച് നേരത്തെ പോകേണ്ട ദിവസേനു. എന്തോ കാര്യമായിട്ട് പണിയുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണമെന്നെല്ലാം പറഞ്ഞതിന്. അങ്ങനെ 8:30 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് ഇക്കയും പോയി. അല്ലെങ്കിൽ ഒരു 9:30 മണിയെല്ലാം ആവും പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും കമൻസ് നോക്കാനും വേറെയും കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞാനിതാ ഇവിടെ വന്നിരുന്നത്. ഞാൻ ഇവിടെ വന്നിരിക്കൽ എപ്പോഴും റൂമിലിരുന്നാൽ ലൈറ്റ് കുറവാകുമ്പം രാവിലെ ഇല്ലാന്നെങ്കിൽ ഞാൻ ഫോൺ നോക്കി അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോവും. അതുകൊണ്ട് ഇവിടെ വന്നിരുന്നാൽ നല്ല ലേറ്റിലാകുമ്പം ഉറക്ക് വരില്ല. കുറേ സമയം ഇങ്ങനെ ഇരിക്കേണ്ടി വരും. പിന്നെ ഞാൻ ഫോൺ യൂസ് ആക്കുമ്പോൾ മാത്രം അന്ന് ഈ ഗ്ലാസ് വെക്കലിട്ടാ. എന്നോടൊരു വ്ളോഗിൽ വിഷന് പ്രോബ്ലം ഉണ്ടോ എന്നെല്ലാം ആരെല്ലോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രശ്നമില്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗ്ലാസ് യൂസ് ആക്കുന്നത്. നമ്മളിങ്ങനെ സ്ക്രീനിലിങ്ങനെ കൂടുതൽ സമയം നോക്കുമ്പോൾ നമ്മളെ കണ്ണിന് പ്രോബ്ലം വരുമല്ലോ. എന്തായാലും ഇങ്ങനെ വ്ളോഗെല്ലാം ചെയ്യുമ്പോൾ നോക്കാണ്ട് നിൽക്കാനും പറ്റില്ല. അങ്ങനെ ഒരു 1-2 മണിക്കൂർ ഇങ്ങനെ ഇരിക്കേണ്ടി വരും ഫോണിൽ. അങ്ങനെ ഒരു 10 മണിയെല്ലാം കഴിഞ്ഞേരം ആലു എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഓളെ ഉറക്കത്തിൻ്റെ മൂഡ് അങ്ങ് ശരിയാവാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും പാട്ടോ രാവിലെ തന്നെ വെച്ച് കൊടുക്കൽ. ജോണിനെയാ ബാബാനെയാ പാടിയാലോ? ഇന്നലെ രാത്രിയെ ഓളെ മെയിൻ ഫ്രോക്കെല്ലാം ഇട്ടിട്ടാന്ന് ഉറങ്ങീന്. അതാണ് രാവിലെ തന്നെ നല്ല ഡ്രസ്സിൽ അങ്ങനെ കാണുന്നിട്ടാ. അത് ഊരൂല. ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഊരി കൊടുക്കണം. ആലുവിന് രാവിലെ ലേറ്റായിട്ട് കോഫിയും, കൂടുതൽ കോഫി പൗഡർ ഇടൂല. പിന്നെ കുറച്ച് നട്ട്സ് എന്തെങ്കിലുമാണ് കൊടുക്കൽ. ഒക്കെ ഇഷ്ടമുള്ള എന്തെങ്കിലും നട്ട്സ്. രാവിലെ തന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ് പാലും പിന്നെ കുറച്ച് നട്ട്സെല്ലാം കഴിച്ചാൽ തന്നെ കുട്ടികളെ വയറ് നല്ലോണം ഫില്ലാവും. പാൽ തന്നെ ഭയങ്കര ഹെവി ഫുഡാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ആലുവിൻ്റെത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അയ്യോ എൻ്റെ ആലു ഉറങ്ങിപ്പോയി. കോഫി ഫുള്ള് കുടിച്ചിട്ടില്ല, നട്ട്സ് ഫുള്ള് തിന്നിട്ടില്ല, ഉറങ്ങിപ്പോയി. അയ്യോ, എന്നാ പിന്നെ നമ്മൾ പോകുമ്പോൾ ആലുവിനെ കൂട്ടണ്ട. ഇനിയിപ്പോൾ രാവിലത്തെ കുറച്ച് പണികളുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇങ്ങനത്തെ പണിയെല്ലാം ആദ്യം വൈകുന്നേരമായിരുന്നു ചെയ്യൽ. പക്ഷേങ്കിൽ ഇപ്പോൾ രാവിലെ തന്നെ ചെയ്യുമ്പം കുറേ സമയമുള്ള പോലെ ഉണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, രാവിലെ ഇങ്ങനെ ഇതൊന്നും ചെയ്യാണ്ട് നിന്നിട്ട് വൈകുന്നേരമെല്ലാം ചെയ്യുമ്പോൾ രാത്രി ഒന്നിനും സമയം ഉണ്ടാവില്ല. മൊത്തത്തിൽ ലേറ്റ് ആവലുണ്ടായിരുന്നു. ഇപ്പം പറ്റുന്ന പോലെ അടിച്ചു വാരലും ക്ലീനാക്കലും എല്ലാം രാവിലെ തന്നെ ഞാൻ ചെയ്യൽ.
ഇതിപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയെല്ലാം ആക്കുന്ന തിരക്കില്ല. പിന്നെ ഇന്ന് ഞാൻ കാര്യമായിട്ട് റെസിപ്പീസൊന്നും ഷെയർ ആക്കുന്നില്ല. എന്താണെന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെ കാര്യമായിട്ട് സ്പെഷ്യലൊന്നും ആക്കിയിട്ടില്ലേനു. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഇതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നി. അത് ചിക്കന് മുളക് പൊടി ഇട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കൂലേ, അതും നെയ്ച്ചോറും പിന്നെ തലേന്നത്തെ പരിപ്പ് കറിയുണ്ടായിരുന്നു. അതാണ് ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് കേട്ടോ. പിന്നെ രാത്രിക്കേക്ക് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കനിൽ കുറച്ച് ആ ഒരു ബ്രസ്റ്റ് പീസ് അങ്ങ് മാറ്റി വെച്ചിന് കേട്ടോ. അത് രാത്രിക്ക് സൂപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ നൈറ്റ് വ്ളോഗായിട്ട് വേറൊരു വീഡിയോയിൽ ഷെയർ ആക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും ഷെയർ ആക്കുന്നില്ല. പിന്നെ ഇന്ന് ഇന്നുവിനെ സ്കൂളിൽ നിന്ന് കൂട്ടി വന്നിട്ട് ഡ്രസ്സെല്ലാം ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് പോകണം. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് ഇന്നുവിനെ സ്കൂളിലേക്കുള്ളതും. പിന്നെ ഒരു ഡാൻസ് ഉണ്ട്, ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വൈറ്റ് ഫ്രോക്ക് വേണം. അങ്ങനെയെല്ലാമായിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറി കാര്യങ്ങളെല്ലാം ഉണ്ട്. പെൻസിൽ ഹോൾഡർ, ഇത് നീറ്റ്നെസ്സിന് വേണ്ടിയിട്ടായിരിക്കും. ഇറേസർ അല്ലത്, ഡസ്റ്റ് ഫ്രീ. നമ്മള് ഇറേസ് ചെയ്യുമ്പം ഇത് വരൂലേ, ഒരു പൊടി വരൂലേ, അതില്ലാണ്ട് നിൽക്കുന്നിരിക്കും. ഇറേസ് ആൻഡ് സ്കെയില്. ഇതൊക്കെ പെൻസിൽ ഹോൾഡർ. ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടിക്ക് വേണ്ടിട്ട്. ഇതാ ഇതാ ഏത് ഇതാ ഇതെന്ന സാധനം? 500 ഇന്ന് നോക്കുന്നുണ്ടാ? അങ്ങനത്തെ പെൻസിൽ വേണ്ട കേട്ടാ. വേണ്ട. കളർ പെൻസിൽ എനിക്കില്ലേ? ഫിംഗർ പെയിന്റ് എന്ന് പറഞ്ഞാല് നമ്മള് കൈമല് പെയിന്റ് അടിച്ചിട്ട് പ്രിന്റ് ചെയ്യൂല, അതായിരിക്കൂലേ? അതൊന്നും തുറന്നു നോക്കല്ല. ഞാൻ പെൻസിലെല്ലാം കുറച്ച് അധികം വാങ്ങി വെക്കും കേട്ടോ. എല്ലാ ദിവസവും ഓരോരോ പെൻസിൽ കളഞ്ഞിട്ടാണ് വരിക. പിന്നെ വാങ്ങുമ്പോൾ ഇങ്ങനെ എഴുതി നോക്കിയിട്ടെല്ലാം വാങ്ങുക. അപ്പം നല്ലതല്ലെങ്കിൽ ഹാൻഡ് റൈറ്റും ശരിയായിട്ട് വരില്ലല്ലോ. അതുകൊണ്ട് അതെല്ലാം ചെക്ക് ചെയ്തിട്ട് കുറേ സമയം എടുത്തിട്ടാട്ടോ വാങ്ങൽ. ഇത് വേണ്ട, ഇത് പിങ്ക് തന്നെ എടുക്കാം. രണ്ടാളെ ഇപ്പൊ പിടിച്ച് പുറത്താക്കൂ. ഇനിയിപ്പോൾ ഒരു പോട്ടി സീറ്റ് നോക്കണം. ആലുവിന് പോട്ടി യൂസാക്കുന്ന ഒഴിവാക്കാൻ സമയമായി. കാര്യം 2 വയസ്സ് കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ പോട്ടി സീറ്റ് യൂസാക്കി തുടങ്ങുക. ഈ ടോയ്ലറ്റിൻ്റെ മേലെ വെക്കുന്ന സാധാ പോട്ടി ഇനിയിപ്പം യൂസാക്കണ്ട. ഓല് ഇതിൻ്റെ മേലെയെല്ലാം ഇരിക്കാനായി. അതുകൊണ്ട് അതൊന്നും നോക്കിയെടുക്കല. ഇതെന്നാലോ പൊട്ടി സീറ്റ്. അഞ്ഞൂപ്യ എല്ലാത്തിനും 500. അതിലിട്ട് ഇനിയിപ്പം ഇന്നൊരു വൈറ്റ് കളർ ഷൂ വേണം, സ്പോർട്സ് ടൈപ്പ്. സ്കൂളിൽ PE ഉള്ള ദിവസം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നുവിൻ്റെ PE യൂണിഫോമെല്ലാം ഇപ്പം ആട്ടാ കിട്ടീന്. കാര്യം സ്കൂൾ തുടങ്ങുന്ന ടൈമിൽ ഇന്നു നാട്ടിലേനു. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഡിലേ ആയിപ്പോയി. ഇപ്പാണ് ആ യൂണിഫോം കിട്ടീന്. അതുകൊണ്ട് ഷൂ നോക്കി വാങ്ങല. അതിന്റെ എന്നാ പിന്നെ എടുത്തു. ചോളിയിൽ വെച്ച് ചോളിയിൽ
ഇന്നുവിൻ്റെ സ്കൂളിലേക്കുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഐറ്റംസ് തന്നെയാണ് മെയിനായിട്ട് വാങ്ങാനുള്ളത്. ഇതൊന്നും ഇക്കാനോട് പറഞ്ഞാൽ വേണ്ടുന്ന എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന പോലെ ഐറ്റംസ് കിട്ടിയെന്ന് വരില്ല, ഞാൻ തന്നെ വന്നിട്ട് വാങ്ങണം. ഇതിപ്പം ഈ ഫയൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ജിപ്പ് ബാഗ് പോലത്തെ സംഭവം ഒന്നും നോക്കില്ല. കാര്യം ഈ എന്തെങ്കിലും സർക്കുലറോ അല്ലെങ്കിൽ ഈ അസൈൻമെൻറ്റ്സോ ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ബാഗിലിട്ട് കൊടുക്കുമ്പം അത് ചുളിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ഒന്ന് ബാഗിൽ വെക്കുന്നത് നല്ല, പേപ്പേഴ്സൊന്നും ചുളിയാണ്ട് കിട്ടും. പിന്നെ ഒരു വാൾപേപ്പർ, ഇത് വാൾപേപ്പറാണ് കേട്ടോ സംഭവം. പക്ഷേ ഞങ്ങൾക്ക് കുക്കിംഗ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആ പ്ലെയിൻ്റെ മേലിൽ ഞാൻ ഇങ്ങനത്തേതാണ് സ്റ്റിക്ക് ചെയ്യൽ. അപ്പോൾ ഇത് എനിക്ക് വേണ്ടുന്ന കണ്ടേരം അത് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വൈറ്റ് കളറ് ഫ്രോക്കാണ് വേണ്ട, ഒരു ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വൈറ്റ് കളറ് ഫ്രോക്ക് വേണമെന്നിങ്ങനെ സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നതിനും അങ്ങനെ പ്യുവർ വൈറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കില്ല. എനിക്ക് ശരിക്കും ഈ ഒരു ഫ്രോക്ക് കണ്ട ഇങ്ങനെ നിറച്ച് ഫ്ലോറൽ വർക്കായിട്ടുള്ള ഇത് നല്ലോണം ഇഷ്ടമായിരുന്നു, നല്ല രസമുണ്ട് കാണാൻ. പക്ഷേങ്കിൽ വൈറ്റ് വേണ്ടതുകൊണ്ട് പിന്നെ അതൊന്നും നോക്കിയിട്ടില്ല. വൈറ്റിലിതാ ഈ ഒരു പീസുണ്ട്, പിന്നെ വേറൊന്നും കൂടി ഉണ്ടായിരുന്നു, ഒരു ഫുള്ളായിട്ട് നെറ്റ് ടൈപ്പ്. അപ്പം വേറൊന്നാണ് എടുത്തതിന്, കാണിച്ചു തരാം, ഇന്നൊന്ന് ട്രയൽ ചെയ്ത് തരാം എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പം ഈ ഫ്രോക്കാണ് എടുത്തതിന്. ഇതാണ് കുറച്ചും കൂടി നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രോക്ക് ആയിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. ഇത്ര വലുതോ? വേറെ എടുക്കാമല്ലോ. ആളു ഭയങ്കര ഒച്ചപ്പാടും ചൊറയിലാക്കുന്നുണ്ട്, ഓൾക്കും കൂടി വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. ആലു ഇന്നത്തെ അതിന്റെ സോക്ക് രസമുണ്ടോ? ഇല്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന് മൊത്തത്തിലൊരു 1 മണിക്കൂറായിട്ട് എടുത്തിട്ടുള്ളൂ. 3 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് റൂമിലേക്ക് വന്നതിന്. ഇനിയിപ്പോൾ ഇതാ ചോറ് ഇന്നല്ല, പരിപ്പ് കറിയും നെയ്ച്ചോറും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ആരെങ്കിലും ആക്കലില്ലെങ്കിൽ ഒന്ന് ആക്കി നോക്ക്. ഇനിയിപ്പം എനിക്ക് ഈ കൊണ്ടുവന്ന സാധനങ്ങൾ ഞാൻ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളെല്ലാം വാങ്ങിയതിന് അതെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ നോക്കുമ്പോൾ ഫ്രിഡ്ജ് നല്ലോണം കച്ചറയായിന്. ഒരു 1-2 ആഴ്ചയായി ഫ്രിഡ്ജ് ക്ലീൻ ആക്കിയിട്ട്. ഇതെന്തായാലും മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് എല്ലാം വെക്കാമെന്ന് വിചാരിക്കുന്നത്. കാര്യം സാധനങ്ങളിങ്ങനെ കുറവാകുമ്പം ക്ലീൻ ആക്കാനും ഈസി ആയിരിക്കുമല്ലോ. എല്ലാം മൊത്തത്തിൽ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് മുന്നേ ഒന്ന് കഴുകി ക്ലീൻ ആക്കാമെന്ന് വിചാരിക്കാണ്ട് ചെയ്തതാണ് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആണെങ്കിൽ ഫ്രിഡ്ജ് ഇങ്ങനെ വൃത്തിയില്ലാണ്ട് കാണുന്നത്. അങ്ങനെ വിചാരിച്ച് വേഗം ഒന്ന് ക്ലീൻ ആക്കാമെന്ന്. പച്ചക്കറിയും പഴയതും എല്ലാം ഉണ്ട്, മൊത്തത്തിലൊന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് ക്ലീൻ ആക്കാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്ട് നിന്നാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഇതെല്ലാം കണ്ട ഈ ചോക്ലേറ്റ് എല്ലാം ആലു ആക്കി വെച്ചതാണ് കേട്ടോ. ഈ ചോക്ലേറ്റിൻ്റെ പൊടിയും കാര്യങ്ങളെല്ലാം ആലു ഇപ്പോൾ ഫ്രിഡ്ജ് തുറക്കാനെല്ലാം പഠിച്ചിട്ട് എപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ അവൾ വെറുതെ പോയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്നുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് കച്ചറ അവൾ കുറച്ച് കൂടുതലാണ്. അവളെ മിഠായിൻ്റെതും ചോക്ലേറ്റിൻ്റെയും എല്ലാം ഉണ്ടാവും, അങ്ങനെ അവിടെ പറ്റി പിടിച്ചിട്ടെല്ലാം ഉണ്ടാവും. ഞാൻ മൊത്തത്തിൽ ഈ നമ്മൾ ഡിഷ് വാഷില്ലേ അതിനെക്കൊണ്ട് തന്നെ ആ ലിക്വിഡ് കൊണ്ട് തന്നെയാണ് ഫ്രിഡ്ജും ക്ലീൻ ആക്കൽ. എല്ലാം പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകി തുടച്ചെടുക്കലാണ്. ഞാനെപ്പോഴും ഗ്രോസറിയും പച്ചക്കറിയെല്ലാം ഒരാഴ്ചത്തേക്കുള്ള തന്നെ കേട്ടോ വാങ്ങൽ. അങ്ങനെ വീക്കെൻഡ് ആകുമ്പോഴാണ് എൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ് ഉണ്ടാകൽ. സാധനങ്ങളെല്ലാം തീരുന്ന സമയത്ത് പുതിയത് വെക്കുമ്പോൾ എല്ലാം ഒന്ന് ക്ലീനാക്കി ഈ പഴയ പച്ചക്കറിയെല്ലാം മേലേക്ക് വെച്ച് പുതിയതെല്ലാം താഴേക്കും എല്ലാമായിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കും.
ഞാൻ എപ്പോഴും വാങ്ങുന്ന കാര്യമാണ് ഈ റെഡി ടു കുക്ക് ചപ്പാത്തിയും പൊറോട്ടയെല്ലാം. അങ്ങനെയെല്ലാം അതെല്ലാം വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രിയെല്ലാം സിമ്പിളായിട്ട് എന്താ പറയുക, സമയമില്ലാത്ത സമയത്തും എല്ലാം നമുക്ക് ഈസി ആയിട്ട് ഫുഡ് ഉണ്ടാക്കാമല്ലോ. എന്തെങ്കിലും കറി മാത്രമാക്കിയാൽ മതിയല്ലോ. ഇത് മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. ഇതാദ്യം ഒരു റെഡ് കളർ പാക്കിങ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഈ ഒരു കളറായിട്ട് മാറിയിട്ട് കാണുന്നുണ്ട്. പിന്നെ വരുന്ന ഇത് ഫ്രൂട്ട് പൾപ്പാണ്, ഈ ടെൻഡർ കോക്കനട്ടിൻ്റെ. കുറേ ആയി ഈ വിപ്പിംഗ് ക്രീമെല്ലാം വെച്ചിട്ട് എന്തെങ്കിലും സ്വീറ്റെല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഇൻഷാ അല്ലാഹ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഭയങ്കര സമാധാനമായ പോലെ ഉണ്ട്. ഒരു മൈൻഡ് ഫ്രീ ആയ പോലത്തെ ഒരു ഫീലിംഗാണ്. ഇനിയിപ്പം അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ. ഈ ഒരു പെട്ടിയിൽ മൊത്തം എനിക്ക് വന്നിട്ടുള്ള സാധനങ്ങളാണ്. എൻ്റെ ഇക്കാക്ക നാട്ടിലേക്ക് പോയിട്ടുണ്ടായിന്, തിരിച്ചു വരുമ്പം കൊണ്ടാന്ന് ഞാൻ കേട്ടോ. കാര്യം നാട്ടിൽ നിന്ന് ഉമ്മാക്ക് കാര്യമായിട്ടൊന്നും കൊടുത്തയക്കാനൊന്നും പറ്റിയിട്ടില്ല. മുക്കാൽ ഭാഗത്തോളം ഈ കൊറിയേഴ്സേനു കേട്ടോ. ഇങ്ങനെ ഓരോരോ പേജിൽ നിന്നും ഇൻസ്റ്റാ പേജിൽ നിന്നും ഈ പ്രൊമോഷന് വേണ്ടിയിട്ടും എല്ലാം വന്ന കാര്യങ്ങളേനു. ഉമ്മ എന്തെല്ലാം കൊടുത്തയക്കണം എന്നെല്ലാം വിചാരിച്ചിട്ട് വാങ്ങി വെച്ചിന്. പക്ഷെ ഒന്നും കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. വെയിറ്റ് അത്രയും കൊണ്ടുവരാൻ പറ്റൂലല്ലോ. പക്ഷെ ഞാൻ മുളക് പൊടിക്ക് പറഞ്ഞിട്ടുണ്ടായിന്, പിന്നെ ലൊട്ടക്ക് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഉണ്ട് കേട്ടോ. അതിൽ മുളക് പൊടി എൻ്റെ തീർന്നിട്ടില്ല. പക്ഷേങ്കിൽ എനിക്ക് ഇവിടുത്തെ മുളക് പൊടി ഒരിക്കലും സെറ്റാവില്ല, ഈ പാക്കറ്റ് വാങ്ങുന്നത്. അതുകൊണ്ട് മുളക് പൊടി എനിക്ക് നിർബന്ധമാണ് നാട്ടിൽ. അപ്പോൾ അതെന്തായാലും കൊണ്ടുവന്നേ. പിന്നെ ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ, കോക്കനട്ട് ഓയിൽ. പക്ഷേ ഇതെന്തിനാണ് കൊടുത്തതെന്ന് ഞങ്ങൾക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. വെളിച്ചെണ്ണയുടെയും വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്ക് തോന്നലില്ല, ഞാൻ ഇവിടുന്ന് തന്നെയാണ് വാങ്ങൽ. അങ്ങനെ അതൊരു പാക്കറ്റ് കാണുന്നുണ്ട്. പിന്നെ 2-3 പാക്കറ്റ് ഇങ്ങനത്തെ ബേക്കറി ഐറ്റംസ് ഉണ്ടാവില്ലേ, ഇങ്ങനെ സ്നാക്ക് ഐറ്റംസ്. ഇതിൽ ലൊട്ടക്ക് ഞാൻ പറഞ്ഞിന്. ലൊട്ട എന്തിനാന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റോറിയാണ്. ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത വ്ളോഗിലെങ്ങാനും പറയാം. കാര്യം എന്നോടൊരു സബ്സ്ക്രൈബർ കുറേ ആയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസമായിട്ട് എപ്പോഴും കമൻ്റ് ആക്കും ലൊട്ട കച്ചിൻ്റെ റെസിപ്പിക്ക് വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ടാണ് നാട്ടിൽ നിന്ന് ഇത് വരുത്തിച്ചിട്ടാ. അപ്പോൾ ആ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട് ഞാൻ കച്ചുണ്ടാക്കി കാണിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പിന്നെ പപ്പടം കാണുന്നുണ്ട്. പപ്പടവും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, വെറുതെ ഇട്ടതായിരിക്കും. പിന്നെ ഇങ്ങനെ ചെറിയൊരു പാക്കിങ് കണ്ടിട്ട് ഞാൻ കാര്യമായിട്ട് പൊളിച്ച് നോക്കിയതിനു കേട്ടോ. നോക്കുമ്പോൾ എന്തോ ഒരു സ്മെല്ല്. ഇത് ഉണക്കാണ് കേട്ടോ സംഭവം. ഉണക്കിനും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണക്കമീൻ ഉണ്ടാവില്ലേ, അതാണ്. ഉണക്കമീൻ ഇക്കാക്ക് ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെങ്കിൽ ഞാൻ ആക്കലില്ല, ഒറ്റൊരാൾക്ക് വേണ്ടിയിട്ട് മാത്രമാക്കാൻ വലിയ മൂടൊന്നും ഉണ്ടാവില്ല. പിന്നെ ബാക്കിയുള്ള മൊത്തത്തിൽ എനിക്ക് വന്ന കൊറിയേഴ്സാണ്. ഈ വലിയ കവറിൽ 2 കളറ് ഫ്രോക്കാണ് കേട്ടോ. ഒന്ന് ഇന്നോനും ഒന്ന് ആലൂനും വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇത് അങ്കുള്ളൊരു ഡ്രസ്സാണ്. പിന്നെ ഇങ്ങനെ ഈ ഡ്രസ്സെല്ലാം കാണിക്കുമ്പോൾ എനിക്ക് കുറച്ച് കമൻറ്റ് വരലുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങനെ ഡ്രസ്സെല്ലാം വാങ്ങുന്നത്, അങ്ങനെ ഇങ്ങനെയെല്ലാം ചോദിച്ചിട്ട്. കുറേ ഡ്രസ്സ് ഉണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കലുണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും നമുക്ക് വേണ്ടി പൈസ കൊടുത്ത് വാങ്ങുന്നതൊന്നുമല്ല, റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതാണ്. പിന്നെ ഇത് പല ടൈപ്പ് കൊളാബ് ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഡ്രസ്സ് മാത്രം സെൻഡാക്കി തരും, ചിലപ്പോൾ അതിൻ്റെ കൂടെ പേയ്മെൻറ്റും കൂടി ഉണ്ടാവും. വലിയ ബ്രാൻഡിലാണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യും. പിന്നെ ചെറിയ പുതിയതായിട്ട് ഇങ്ങനെ ഇൻസ്റ്റാ പേജ് തുടങ്ങിയവരോടൊന്നും ഞാൻ പേയ്മെൻറ്റ് വാങ്ങലില്ല. കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സഹായം. നമുക്ക് വേണ്ടാത്ത ഡ്രസ്സാണെങ്കിൽ തന്നെ ഞാൻ വേണ്ടാന്ന് പറയില്ല, സെൻഡാക്കിക്കോ എന്ന് പറയും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ റിവ്യൂ ചെയ്യുമ്പോൾ പിന്നെ ഞാൻ മോശം ക്ലോത്താന്ന് വെടക്കാണെങ്കിൽ ഞാൻ റിട്ടേണും ആക്കലേണ്ടിട്ടാ. നല്ല സാധനമേ ഞാൻ നല്ലതാന്ന് പറഞ്ഞിട്ട് കാണിക്കലുള്ളൂ. അല്ല കുറേ സബ്സ്ക്രൈബേഴ്സ് ഓർഡർ ആക്കും, അന്നേരം അവർ വാങ്ങുമ്പോൾ അവർക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവാറല്ലോ. അതുകൊണ്ട് നല്ല പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ വ്ളോഗിൽ നല്ലതാണ് നിങ്ങൾ ഓർഡർ ആക്കിക്കോ എന്ന് പറഞ്ഞിട്ട് കാണിക്കലുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു അബായാണ്. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വ്ളോഗിൽ ഓരോന്നായിട്ട് കാണിക്കാം. പിന്നെ വരുന്ന അപ്പോൾ അങ്ങനെയല്ല എന്നിട്ട് ആ കാര്യങ്ങൾ. പിന്നെ ഇത് പ്രൊമോഷന് വേണ്ടി വന്നതല്ല, ഇത് ഇന്നോനുള്ളൊരു അബായാണ് കേട്ടോ. ഇത് ഞാൻ ഉമ്മാനോട് കൊടുത്തേക്കാൻ പറഞ്ഞതാണ്. ഇന്നോന് നാട്ടിൽ നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് അത് നല്ലതേനു. പക്ഷേ ഒരു സിംഗിൾ അബായേനു ഉള്ളൂ, അതിനെ എപ്പോഴും യൂസ് ആക്കല്. പിന്നെ ഒന്നും കൂടി വേണമെന്ന് തോന്നിയിട്ട് അബായും പിന്നെ ഇങ്ങനത്തെ റെഡിമെയ്ഡ് ഹിജാബും ഉണ്ടാവില്ലേ അതിന് പറഞ്ഞതാണ്. ഇങ്ങനത്തെ ഹിജാബ് ഐഡിയ കിട്ടാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊടുത്തേക്കാൻ പറഞ്ഞതാണ്. പിന്നെ ഇത് മാമ എർത്തിൻ്റെ 2 പ്രൊഡക്റ്റ് ഉണ്ട്. ഇതും റിവ്യൂവിന് വേണ്ടി വന്നു തന്നെയാണ്. ഇങ്ങനത്തെ ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ഒന്നും ഞാൻ എപ്പോഴെങ്കിലും യൂസ് ആക്കുള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കി നോക്കി നല്ലതാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ റിവ്യൂ ചെയ്യലുള്ളൂ. അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. കാര്യം കുറേ ലക്ഷം ആൾക്കാർ കാണുന്നതല്ലേ. അപ്പം നമ്മൾ ഒന്നും നോക്കാണ്ട് റിവ്യൂ ചെയ്താൽ അവർ വാങ്ങിയിട്ട് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ മൊത്തം ഇതും നമ്മളെടുത്തല്ലേ വരിക. അതുകൊണ്ട് ഞാൻ
ഭയങ്കരമായിട്ട് എന്താ പറയുക ഉറപ്പാക്കിയിട്ട് റിവ്യൂ ചെയ്യലുള്ളൂ. പിന്നെ ഇതേപോലത്തെ ബ്രാൻഡിൻ്റെ എല്ലാം ആണെങ്കിൽ നമ്മൾ യൂസാക്കി നോക്കി റിവ്യൂ ചെയ്യുന്നതിനുള്ള പേയ്മെൻറ്റ് അവർ നമുക്ക് തരും കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇതെല്ലാം ഈ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഈ ബോക്സിലിട്ടാ. വേറെ കാര്യമായിട്ട് ഒന്നുമില്ല, വെയിറ്റെല്ലാം കൂടുതലായതുകൊണ്ട് കൊടുത്തയക്കാൻ വിചാരിച്ച സാധനങ്ങളൊന്നും കൊടുത്തയച്ചിട്ടില്ല. കുറേ സാധനങ്ങൾ അവിടെ മാറ്റി വെച്ചിനെന്നെല്ലാം പറഞ്ഞിരുമ്മ. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ടും എല്ലാം വീഡിയോസെല്ലാം എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കാൻ കേട്ടോ. ഞാൻ കാണിക്കുന്ന സമയത്ത് ലിങ്കും കാര്യങ്ങളെല്ലാം കൊടുക്കാം. ഇന്ന് വൈകുന്നേരം മദ്രസയിലേക്ക് അയക്കുമ്പം നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടില്ല ഭായി എന്നിട്ടായിരുന്നു. പിന്നെ ഇവളെ മദ്രസയിലേക്ക് അയക്കുന്ന സമയത്ത് മുടിൻ്റെ എന്താ പറയുക, മുടിക്ക് കുറച്ച് ഫ്രണ്ടിൽ ബാങ്ക്സ് പോലെ ഞാൻ കട്ടാക്കിയിട്ടാണ്. അത് പിടിച്ചിട്ട് ഇങ്ങനെ ക്ലിപ്പാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ മദ്രസ വിട്ട് വരുന്ന സമയത്ത് ഹിജാബിൻ്റെ ഉള്ളിലൂടെ ഫുൾ അത് മുന്നിലേക്ക് ഉണ്ടാവും, വൃത്തികേടായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഹിജാബും കറക്റ്റ് സൈസാണ്, അപ്പോൾ എൻ്റെ ലെങ്ത്തും ഓക്കെ ആണ് കേട്ടോ. കൈ നോക്കട്ടെ, കൈ ബാക്ക് കാണിച്ച്, ബാക്കെല്ലാം സെറ്റാലാണ്. കുറച്ച് ബാക്കോട്ട് നിന്നു, ഇനി കുറച്ച് ബാക്കോട്ട് നിന്ന്. ആ ലെങ്ത് എല്ലാം കണക്ക്. ഇതൊന്നും ഇത്ര വലിയ കൈയുള്ള പർദ്ദ അല്ലേ അമ്മ? ഇത്ര വെണ്ണുള്ള കൈയല്ലേ കാണിച്ച്, കൈൻ്റെ നീടം എന്താ നീളം കണക്കാന്നല്ലോ അല്ലേ? ഓക്കെ, സാരില്ല, അത് ഉമ്മ നാളെ ഓർഡർ ചെയ്ത് തരാം. ഓർഡർ ചെയ്ത് തരാം നാളെ. വേണ്ട, നാട്ടിൽ പോകുന്ന ആരുമില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്ന. ഇൻഷാ അല്ലാ ഇന്നത്തെ ബാക്കി വിശേഷങ്ങൾ ഞാൻ വേറൊരു വ്ളോഗിൽ ഷെയർ ആക്കാം. നല്ല അടിപൊളി ഒരു ഫുൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ളൊരു ഗ്രേവി, ഒരു കറി റെസിപ്പിയും പിന്നെ ചിക്കൻ കോൺ സൂപ്പിൻ്റെ റെസിപ്പിയും ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പില്ലേ, അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലായിട്ട് വേറൊരു വ്ളോഗിൽ കാണാം കേട്ടോ. ഒരിക്കാക്കൻ്റെ വീട് ഡോക്ടറിൻ്റെ താഴലല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ എന്നെ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് കാണാം. താങ്ക് യു, ബൈ.